ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ അഞ്ജു സിഷോയ്. അപ്പോൾ നമ്മുടെ ഡേ 3 ആണിന്ന്. അതായത് നമ്മൾ വന്നു ഇന്നലെ അങ്ങനെ പോയി. ഇന്ന് രാവിലെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായി. നമ്മൾ നൈറ്റ് റൈഡ് പോയിട്ട് നല്ല അടിപൊളിയായിരുന്നു. കോടമഞ്ഞൊക്കെ കിട്ടി, നല്ല സൂപ്പറായിരുന്നു. ഒന്ന് പേടിച്ച് വരച്ചാൽ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ കോടമഞ്ഞുണ്ടാവും, നല്ല രസമായിരിക്കും. ഇച്ചിരി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് രാവിലെ നടക്കാൻ ഇറങ്ങാന്ന് പറഞ്ഞ് റെഡി ആയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നടക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം എത്രയായി? 6:30. സമയം എത്രയായി? 7 മണിയായി. നടക്കാൻ പോകണമെന്ന് പറഞ്ഞ് റെഡിയായി. ഓരോരുത്തർ എഴുന്നേക്കാൻ തുടങ്ങി. എണീക്കണവർക്ക് കുറച്ചവർക്ക് കുളിക്കണം. അവസാനം പീലൻ, ഞങ്ങൾ പോരാൻ നേരത്തെ പീലന്റെ പാലെടുത്തിട്ട് പീലന് വന്നേക്കാണ്. ഞങ്ങൾ ഇത്രയും പേരാണ് ജിപ്സിയിലുള്ളത്. എല്ലാവരും ഇതില് കൊള്ളാവുന്ന പരമാവധി ആൾക്കാരാണ് പോണത്. നമ്മൾ ആന ഉണ്ടാവോ എന്തുണ്ടാവോന്ന് അറിയില്ല. ആനങ്ങൾ ഡാമിന്റെ അവിടെയുള്ള ആ റൂട്ടാണ് പോണത്. നല്ല രസമുള്ള സ്ഥലമാണ്. ഇന്നലെ പോയപ്പോഴും നമുക്ക് ആ ഒരു ഫുള്ള് കാണാൻ പറ്റുന്നുണ്ടായില്ല. അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തിക്കഴിയുമ്പോ
സ്ഥലത്ത് ഞങ്ങൾ നിർത്തിയേക്കാം. ഇന്നലെ പോയി അത്ര അങ്ങോട്ട് പോയിട്ടില്ല. അതിന് മുന്നേ ദേ നിറച്ച് മൂടൽമഞ്ഞ്. വീഡിയോയിൽ എന്തോരം വ്യക്തമാണെന്ന് എനിക്കറിയില്ല. കട്ട മൂടൽമഞ്ഞാണ്. കാട്ടിത്തരാട്ടോ. നല്ല സൂപ്പർ സ്ഥലമെന്ന് വെച്ചാൽ സൂപ്പർ സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മൂന്നാറിൽ പോണേക്കാൾ അടിപൊളിയാണ് പൂപ്പാറ. അത്രയ്ക്ക് രസമുള്ള സ്ഥലമാണ്. ഈ എന്താ പറയുക, വരയാടിനെയൊക്കെ കാണാൻ പോകാണ്ട് പൂപ്പാറ വന്ന നല്ല അസല് സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. പക്ഷെ ഫുൾ മഞ്ഞ് വന്ന് മൂടിയേക്കാണ്, മൂടൽമഞ്ഞ്. ഇത് രസമാണെന്നറിയോ, ഇത് വീഡിയോയിൽ കിട്ടണില്ല, ബാക്കിലൊന്നും കാണാൻ പറ്റണില്ല. ഫുൾ മൂടൽമഞ്ഞാണ്. എല്ലാവരും ഇവിടെ ഫോൺ മോഡിലാണ്. അതിനൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. എല്ലാവരും ഫോൺ മോഡിലാണ്. ഉണ്ണിയമ്മ, സൂചിറ്റ, സീച്ചേട്ടൻ, പ്രീതാന്റി എല്ലാവരും ഉണ്ട്. നമ്മുടെ അച്ചപ്പനുണ്ട്. അച്ചപ്പ, അച്ചുണ്ണി ഉറക്കത്തിന് എണീറ്റ് ചാടി വന്നതാ. അച്ചുണ്ണി മഞ്ഞുണ്ട്. അച്ചുണ്ണി, ഞാൻ ഇവിടെയൊക്കെ കട്ട മഞ്ഞാണ്. ഞാൻ കട്ട മഞ്ഞിക്കൂടെ കിടക്കാം. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും. എന്നത്തെ കഥ തന്നെ കാണാണ്ടാവും. നല്ല മഞ്ഞാണ്. ഇത്തിരി കൂടി രാവിലെ വന്നായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ എല്ലാവരും വെയിറ്റ് ചെയ്ത് ഓരോരുത്തർ എനിക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ വിളിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സമയം. അടിപൊളി മഞ്ഞെന്ന് വെച്ചാൽ അടിപൊളി മഞ്ഞാണ്. ഇവിടെയൊക്കെ തേയിലത്തോട്ടങ്ങളാട്ടോ. ഉണ്ടോ? നിങ്ങൾക്കൊക്കെ ഈ മഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടോ? ഊവല്ലേ, അല്ല കട്ട മഞ്ഞാണ്. അയ്യോ, ഇവിടെ ഒരു വേലി ചാടി കടന്ന് ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. എന്റെ ദൈവമേ, എന്തൊരു അടിപൊളിയാ. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. തടുത്തിട്ട് കാണില്ല കേട്ടാ. അടിപൊളി. കടിത്തരം പത്തരം. കാണാൻ പറ്റുന്നുണ്ടോ? എന്തൊരു അടിപൊളി. എക്ക വന്നില്ല, പക്ഷെ അവരവിടെ നിന്ന് പോവുണ്ട്. അവര് നിങ്ങളെ കാണാൻ പറ്റണില്ല. വളരെ കുറച്ചാ കാണാൻ പറ്റണുള്ളൂ. ചീങ്കൊണ്ടുള്ള വീഡിയോ എടുത്തോണ്ടിരിക്കാട്ടാ. ഉണ്ണിയാമ്മേനെ ഏൽപ്പിച്ചുകൊണ്ട് വണ്ടിയുടെ വീഡിയോ എടുക്കാനുള്ള പരിപാടികളാണ്. ഇവിടെ ഫുള്ളും കാണാം. ഇനി ഞാനും അച്ചുണ്ണിയോടെയാണ് ഇറക്കാൻ പോണേ. അച്ചുണ്ണി ക്യാമറയിലൊക്കെ ഒരു ഹായ് പഞ്ഞേ. അച്ചുണ്ണിക്ക് തണുപ്പുണ്ടാ? അച്ചുണ്ണിക്ക് തണുപ്പൊന്നുമില്ല. തണുപ്പില്ലേ? നല്ല രസമുണ്ടാ? മഞ്ഞുണ്ടാ? കൊച്ചിനെ അതിട്ടത് കൊണ്ടേ തണുപ്പ് വന്നില്ലാന്ന്. കൊച്ചിനെ അതിട്ടാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ നിർബന്ധിച്ചിരിച്ചാണ്ടാണ്. ഇവിടെ മഞ്ഞുണ്ടാ ചാപ്പി? അവിടെ ഒന്നും കാണാൻ പറ്റണില്ല. കണ്ട, അതെ ഇപ്പുറത്തൊന്നും ഞങ്ങക്ക് കാണാൻ പറ്റണില്ല. അവിടെയൊക്കെ മഞ്ഞ് വന്ന് മൂടിയേക്കാ. അടിപൊളി. കാറുകളും നിറച്ച് വണ്ടികളും കാറുകളൊക്കെ പോണ്ടിട്ടോ. അച്ചുണ്ണി കണ്ട തേയിലത്തോട്ടം കണ്ട? അച്ചുണ്ണി ഓക്കെ. അച്ചുണ്ണിക്ക് എന്തെങ്കിലും പയ്യണോ? അച്ചുണ്ണി എവിടെ വന്നേനേന്ന് പറഞ്ഞേ? ഇതേതാ സ്ഥലം? പൂപ്പാറ. പൂപ്പാറയാണിത്. അച്ചുണ്ണിക്ക് സംശയമാണ് ഇത് പൂപ്പാറയാണോന്ന്. ഇതൊക്കെ പൂപ്പാറയാ. അച്ചുണ്ണിനെ ഇവിടെ നിർത്തട്ടെ. അച്ചുണ്ണിക്ക് നടക്കാൻ റോട്ടിക്കൂടെ നമ്മൾ ഫോട്ടോ എടുത്തുതരാം. മഞ്ഞത്തോടെ ചാപ്പി നടക്കണത്. കട്ടക്കടി ആഞ്ഞ് ഇനി വീഡിയോ ആക്കണ.
ഇവർക്കൊക്കെ ഓറഞ്ച് വേണമെന്ന് പറഞ്ഞ് ഇവർ താഴത്ത് നിന്ന് ഓറഞ്ച് പറിക്കേന്ന് പറയാണ്. അപ്പൊ ദേ നമ്മൾ ഓറഞ്ച് പറിക്കാൻ പോവാ. കുഞ്ഞിന് ഓറഞ്ചാ പഴുത്തേട്ടും. ഇതെന്തോ കേടാണ് ഓറഞ്ചില്. ഇതെന്താണ്ട് കേട് വന്ന ഓറഞ്ചാ? ഒരെണ്ണം മതിയാ? ഇത് ഓറഞ്ചാണോ നാരങ്ങയാണോ? ഓറഞ്ച് പറിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ തലേ ദിവസം രാത്രി ഒരു 11 ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൈറ്റ് റൈഡ് എന്ന് പറഞ്ഞ് പോയതായിരുന്നു. പക്ഷെ അപ്പോൾ ഭയങ്കര മൂടൽമഞ്ഞായിട്ട് ഒന്നും കാണണ്ടായില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് ഞാൻ പോസ്റ്റ് ചെയ്യണില്ല, കാരണം ഒന്നും കാണാൻ പറ്റില്ല. നിറച്ചും മഞ്ഞായിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നത് തന്നെ ഭയങ്കര പ്രയാസപ്പെട്ടാണ്. അപ്പോൾ ആ വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യണില്ല. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത്രയും മൂടൽമഞ്ഞിൽ നമുക്ക് വഴി പോലും അത്ര മനസ്സിലാവാണ്ടാണ് പോയിക്കൊണ്ടിരുന്ന. നല്ല കിടു തണുപ്പെന്ന് വെച്ചാൽ എൻ്റെ താടിയൊക്കെ വിറച്ചുകൊണ്ടിരിക്കായിരുന്നു. അത് നല്ലൊരു രസമുള്ള യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ അവിടേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ നമ്മൾ ഒരു ഓഫ് റോഡ് റൈഡ് പോണതാണ്. പൂപ്പാറയിൽ തന്നെ മുള്ളൻതണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അതൊരു കിടു വീഡിയോ ആയിരിക്കും. അതാണ് അടുത്ത വീഡിയോ വരുന്നത്. അടുത്ത നല്ല വീഡിയോയുമായി ഇനിയും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.